Andy. Nah, dok. Bro. Bye. Apa nak kita bela kita tu, kudicit nama kita, airnya, kita payahnya kita boleh. Kita malam ni kita dah bela, ni kita kat mana, perahu le ayi, kita pergi mana orang, bye, bro, hi. Hello, hi. Kita bro yang ni, ni bro yang ni, hi. Hi. Kita malam ni ni, ni kita ada adik kelai tu, ini kitchen, anak pam, ini ni kat iya side lah kita kat mana. Kita malam ni ni, anda tu, kita jatuh, kita kudicit cai orang kat mana, hi. Amak kita cai urut je doa ya, madin doa je buli. Ini urutan tu naya, amak pon. Baki lah ready aku esit onde. Urut beli lewat pon. Cetam ar lewat onde. Urut alang tu buy beran tuan amak pon mandi tu. Apa friends, semua orang kita pada pudia video ni ke? Soal ke tu? Nampal ane ke jatuh doa ni kanya tu. Abad itu dah beri orang ini, abad itu kadai lekiri belok kudicu. Amalan ke banyak orang ini, nama kita banyak orang saya angkat. Ini kan orang ini podi edik ya, edik ya muffler. Adanya orang ini belum. Bini orang ini reward sahaja itu dandu itu. Saya paisa orang ini tu orang paisa itu mana mau point orang marah. Orang ini perdehisil. Nama orang ini ke alkar, nama orang ini banyak orang saya angkat alkar. Kita orang ini. Apa nama orang ini? Ini hari highway beri cerita ini. Apa ini korcuk pune route nama orang pokok ni ini. Cerai ini ke, malah climate je, kolam, adi bodi. Kamu ke cerai ke, untuk boleh le. Kamu lori tall plaza ke adat ayat undur itu, 100 meter adat ayatane. Kalau kita payah ni, kita lori esen undur. Pengen apa pun dende. Ini beri ingin kita anggota untuk boleh sambung ani cerai. Kalau glass ke, kalau, aku, tengok undur. Uli padang kalau itu, uli de, uli eri padang, de, buah undur. Lipu, reward under itu side le, allah rasu under di kana main di te, reward pukul unda, umur under itu, ulu ulu padang lah ni de, kalau mak itu di ni ada anggota orang bawa under itu, kalau kita cari anggota bawa. Apa okay, nama le? Randy Toll Plaza itu ada, pasti Toll Plaza ni pun second lewat amal gaya rendah. Ini ada semua Toll Plaza ada, ada orang polis ada juga orang ada. Ada le? Ada orang okay le, ada polis ada Toll Plaza ada. Dan, nama kita Vikru ni apa? Orang ber Vikru, mood bawa ni ada, hari payen. Pada malam lade, orang lesi udik yang ada terdetik atau terdetik pada dalam le. Kita kaji ni video lekang dalam ni sampai orang takkan. Asalnya orang deh pina deh, vala lade. Reward kaki kian orang items reward orang deh. Pina, kita malam lade orang deh ir bread mahatram ni. Jadi anjiru ni deh si angkeli, kita ini. Pina pule orang ni lade apa orang takkan ni orang sampai orang takde. Ati ini urutik orang diri kan orang deh. Pina deh vala lade apa orang takkan kesi orang deh. Pina ni jaya ni apa tu vala, beran tu ur sampai orang deh. Jendol nari tidak. Pernah, nama kita same sahaja. Semua orang kiri korang ni mula dengan topi tetelah beri badi. Pernah, ada orang podium ada diri pun dah. Pernah, nama kita main chai. Ibu tu, semua orang tu chai patrangan ini orang sambo ada lagi kan? Ato. Pernah, nama orang kita hi. Angker kami ni ato bully. Ini, kita lari kada ato. Pernah, nama kita naire anggota tu. Ada apa? Semua sambo ada board ada le. Pernah, nama kita naire. Ayah beri cina naire pun. Kita malah highway beri cerita naire pokok ni juga tu. Enam naire nokia. Enam view aja le. Indo restaurant gana ni. William Malagilum. Adanya orang ini nak ikut roadum. Wangir feel le. Malah bangi orang gana main ni tu. Kita mungkin road naire pon. Naire orang ingin nak kerjakan road. Ingin nak pokok ni juga tu. Pandai ke ciri panjang tu beri ni. Nangoto, ningoto, unduh mari el tabidu bodi. Nauste ana. Ciriir palo. Pada kami lagi na bayar uti eri orang ni. Ata, anak anak sila. Ida ada ada orang niro diri ki. Korsi mundiringi, level. Rende padan dera orang orangnya. Ada ada nama kau ni edton diri ki ata. Iri iri ki ana pulut kariu kupan. Iri side itu tanimat tena level. Reward food sana ata ada daily.
എന്താ നമുക്ക് വേണ്ടിട്ട് നല്ല രണ്ട് പീസ് എടുത്ത് തരാന്ന് പറഞ്ഞിട്ടുണ്ട് അങ്കിൾ സംഭവം തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ചെറിയ അങ്ങോട്ട് പോവാം അല്ലേ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിപ്പം ഇവിടെ ഇങ്ങനെ എന്താ പറയുന്നത് വെയിലായതുകൊണ്ട് ഇവിടെ തന്നെ ഇരിക്കും കേട്ടോ. ഇനിയിപ്പോ രണ്ട് മണിക്കൂർ വേണ്ടി ഇവിടുന്ന് പോകാൻ പറ്റത്തുള്ളൂ, നല്ല വെയിലുണ്ട്. ണെങ്കിൽ മെത്ത ഉണ്ടാക്കുന്ന ചെറിയ ചെറിയൊരു കമ്പനി കേട്ടോ. കമ്പനി എന്ന് പറഞ്ഞാൽ കുറച്ച് പേര് പയ്യന്മാരൊക്കെ ചേർന്നുണ്ടാക്കുന്ന ഒരു സംഭവം കേട്ടോ. ഇതാണ് ആ മെത്തയ്ക്ക് വേണ്ടിയിട്ടുള്ള ആ പഞ്ഞി ഒരുപാടുണ്ട് കേട്ടോ. ഈ ഒരു സൈഡിൽ ഫുള്ള് പഞ്ഞി. അപ്പോൾ അവർ ഉണ്ടാക്കി വെച്ച മെത്ത ആ സൈഡിലുണ്ട്. അതേപോലെ പില്ലോസ് ഉണ്ടാക്കുന്നുണ്ട്. ഈ രണ്ട് മൂന്ന് ചേട്ടന്മാർ എന്നിട്ട് ഉണ്ടാക്കുന്നത്. ഈ ബായിയാണ് ഇതിൻ്റെ മെയിൻ വർക്കുകളൊക്കെ ചെയ്യുന്നത്. ഇത് പഞ്ഞിയെല്ലാം അതിനകത്ത് കയറ്റിയിട്ട് അതിങ്ങനെ ടോയ് നൂല് വെച്ചിട്ട് കെട്ടുക കേട്ടോ. നൂല് വെച്ചിട്ട് കെട്ടുക. അവിടെ എല്ലാം ഉണ്ട് കേട്ടോ. കമ്പ് വെച്ചിട്ട് അടിക്കുന്നുണ്ടോ, അത് വെച്ച് അടിച്ചിട്ടാണ് അവർ അതിങ്ങനെ മാറ്റി മാറ്റി എടുത്തിട്ട് അത് ആ ഒരു കവറിനകത്തോട്ട് കയറ്റുന്നത്. ഓ, നമ്മുടെ ഒരു ബായി കേട്ടോ. അത് കൊള്ളാമല്ലേ ഇവരുടെ വർക്ക്. ഇത്രയും പേരുടെ വർക്കാണ് ആ കാണുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ. ഇതെല്ലാം അവരുണ്ടാക്കിയതാണ് കേട്ടോ, ഈ ഒരു മെത്ത ഫുള്ള്. പിന്നെ അതേപോലെ പില്ലോസ് ഉണ്ടാക്കിയിട്ടുണ്ട്, രണ്ട് കളർ പില്ലോസ്. ഉള്ളിൽ ഇവിടെ മൊത്തം പഞ്ഞി ഉണ്ട്. ആരും ഇട്ടേക്കട്ടെ പഞ്ഞി, ഒരു കൂട്ടം അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. നമ്മുടെ പയ്യന്മാരെല്ലാം വമ്പൻ വർക്കില കേട്ടോ. അതിലൊരു പയ്യനാണ് ആയിരിക്കുന്നത്, ഫോണിൽ പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പയ്യൻ അവിടെ ഇരിപ്പുണ്ട്, വിക്രം അവിടെ ഇരിപ്പുണ്ട്. ഇനിയിപ്പം കുറച്ചുകൂടെ വെയിൽ താന്നിട്ട് നമ്മൾ ഈ വെയിറ്റ് ഷർട്ടിലിരിക്കുന്നത് കേട്ടോ. അപ്പം വെയിൽ താന്നിട്ട് വേണം നമുക്ക് ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട്. ആ കുറച്ച് നേരം നമുക്കിവിടെ റെസ്റ്റ് എടുത്തിട്ട് പോവാം അല്ലേ. ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു ചേട്ടനെ കണ്ടോ കേട്ടോ. നീ ഈ സംഭവമാണ് നിങ്ങൾ കാണേണ്ടത്. ഗോതമ്പിൻ്റെ വലിയൊരു പാടാണ് കേട്ടോ, ഫുള്ള് ഗോതമ്പ് പാടും. കണ്ടില്ലേ, നല്ല വിളഞ്ഞു കിടക്കുന്ന ഗോതമ്പ് കേട്ടോ. ഇത് ഫുള്ള് ഗോതമ്പ്. നമ്മൾ ഈ വരുന്ന വഴിക്കല്ല ഇപ്പം ഗോതമ്പ് കൃഷികളാണ് കാണുന്നത്. ഒരുപാടുണ്ട് കേട്ടോ. നല്ല വെയിലത്ത് ഇങ്ങനെ തിളങ്ങി നിൽക്കുകയാണ് ഗോതമ്പ്. കൊള്ളാമല്ലേ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു സൈഡിലൊക്കെ ഉണ്ടല്ലേ നല്ല കാറ്റടിക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചേട്ടൻ ഇതിൻ്റെ ഓണാന്ന് തോന്നുന്നു, ചേട്ടനോട് സംസാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ പോവാം. നമ്മുടെ വിക്രമുണ്ട് ആ ഒരു സൈഡിൽ കണ്ടോ, ഇരിപ്പുണ്ട്. നമുക്ക് നേരെ കുറച്ചുകൂടെ പോവാം അല്ലേ. മലകളൊക്കെ ഉണ്ട് ആ സൈഡിൽ. അപ്പോൾ ഓക്കെ ബ്രോ, താങ്ക് യു. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളാണെങ്കിൽ അവിടുന്ന് നേരെ സൈക്കിൾ അവിടുത്ത് നമ്മുടെ വിക്രമിനെ അവിടുത്ത് കൊണ്ടുവച്ചിട്ട് ഇവിടെ ചുമ്മാ ബൈ റൂട്ടുകൾ കയറി നടക്കും കേട്ടോ. ഇവിടുത്തെ ചെറിയ വീടുകളും കടകളൊക്കെ കാണാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഇറങ്ങിയാണ്. നല്ല ചെറിയ വെയിലുണ്ട് കണ്ടോ. അവിടുത്തെ ചെറിയൊരു കടയാണ്. ഇതുപോലെ ചെറിയ ചെറിയ ഷോപ്പുകളുണ്ട് കേട്ടോ ഓരോ സൈഡിലുമായിട്ട്. അതേപോലെ പഴയ വീടുകൾ, മൺകട്ടയൊക്കെ വെച്ചിട്ടുള്ള വീടുകൾ. നമ്മളെപ്പോലെ രണ്ട് സൈക്കിൾ പോകുന്നു, മറ്റേ സെയിം സൈക്കിൾ. ഷോപ്പുകൾ ഒരുപാടുണ്ട് കേട്ടോ ഈ സൈഡിൽ. പിന്നെ ഇവിടുത്തെ ചെറിയ അമ്പലങ്ങളൊക്കെ ഉണ്ട് ഈ സൈഡിൽ. ഇവിടുത്തെ അമ്പലത്തിൻ്റെ മോഡലൊക്കെ വേറെ രീതിയിലാണ് മോഡലുകളൊക്കെ. പിന്നെ ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ചെറിയ കടകൾ, അതേപോലെ ഇവിടെ ചെറിയൊരു അമ്പലം. അമ്പലമല്ല, ഒരു ശ്രീ ഇത് കണ്ടോ, ചെറിയൊരു അമ്പലം ഇവിടെ പണി വെച്ചിട്ടുണ്ട് കണ്ടോ. രസമുണ്ട് കാണാൻ വേണ്ടി. പൂവൊക്കെ വെച്ചിട്ടുണ്ട് അവർ. പിന്നെ ഇങ്ങനെ ഒരാടെ ഇതിൻ്റെ നടുക്ക് ഒരു സ്റ്റേജ് പോലെ എന്തോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അവർ. അങ്ങനെ നമ്മൾ ചെറിയ നിറയെ പോവുകയാണ് ഫ്രണ്ടിലോട്ട്. ഇവിടുത്തെ അരിയൊക്കെ പൊടിപ്പിക്കുന്ന മില്ലാണ് കേട്ടോ ഇത്. ഇതേ കണ്ടില്ലേ, ഇവർ തല തൊപ്പി വെള്ള തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ചെറിയ കടകൾ. പിന്നെ ഇത് കണ്ടില്ലേ, എന്തോ ഒരു വണ്ടി എന്തോ കൊണ്ടുവന്നോ എന്തോ ഒന്നോട്. പിന്നെ ചെറിയ ചെറിയ ട്രാക്ടറുകളുടെ ട്രാക്ടറുകളല്ലേ, അതെല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ നോക്കുന്ന ട്രാക്ടറുകളുണ്ട്. പിന്നെ ചെറിയ മുടിവെട്ട് കട, അപ്പച്ചന്മാരൊക്കെ ഇരിക്കുന്നുണ്ട് വെള്ള ഷർട്ട് ഇതൊക്കെ ഇട്ടുണ്ട്. അപ്പൊ നമ്മുടെ പയ്യൻ ആ മേളി ഇരിപ്പുണ്ട്, ടോപ്പിൽ ഇരിപ്പുണ്ട്. ഇവിടുത്തെ പിള്ളേരാണ് കേട്ടോ അതൊക്കെ. ഹായ്, നല്ല പിള്ളേരാ കേട്ടോ. ഹായ്, അപ്പച്ചന്മാരൊക്കെ ഒരുപാട് കാര്യം പറഞ്ഞിപ്പുണ്ട്. ഓക്കെ, നമുക്ക് നേരെ മേലോട്ട് പോകാം കേട്ടോ. ഇവിടെ അങ്ങനെ ഒത്തിരി നേരം നിൽക്കാൻ പറ്റത്തില്ല. പയ്യന്മാരൊക്കെ വമ്പം എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്തൊന്നും മനസ്സിലാകുന്നില്ല. ഓക്കെ, നമുക്ക് മേലോട്ട് കയറാം. ഇങ്ങനെ ഈ റൂട്ട് വന്നോണ്ടിരിക്കും. ഇപ്പൊ ഏകദേശം ഒരു 5 മണി കഴിഞ്ഞു കേട്ടോ, 5 മണി കഴിഞ്ഞു. അപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ വന്ന കൂട്ടത്തിൽ ഒരു ബായി നമ്മളെ വിളിച്ചു, എന്തിനാന്ന് അറിയത്തില്ല. അപ്പൊ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുവാണ്, എന്തോ കാര്യം ചോദിച്ചിട്ട് പോവാന്ന് വെച്ചു. ബായി, ആ നമുക്ക് വേണ്ടി കരിമ്പി ജ്യൂസ് കൊണ്ട് തന്നെ കേട്ടോ, കുടിച്ചോളാൻ പറഞ്ഞു. ഭയങ്കര സ്നേഹം കേട്ടോ. ഈ റൂട്ടിൽ കൂടി ഞാൻ പൊക്കോണ്ടിരിക്കുകയായിരുന്നു, എപ്പോഴാണ് കണ്ടത് ബായി നമ്മളെ. ഇപ്പൊ കുടിക്കല്ലേ.
അങ്ങനെ നമ്മള് പൂനെ റൂട്ടിലുള്ള ഒരു ടണലിലൂടെ പോകാൻ പോവാ കേട്ടോ. ടണൽ എത്താറായി, നേരെ ടണലിലോട്ട് കയറ്റ അല്ലേ സൈക്കിൾ. ടണൽ എത്താറായി, നമുക്ക് നേരെ ടണലിലോട്ട് പോകാം. നല്ല തണുപ്പുണ്ട്, അതേപോലെ തന്നെ സൈഡൊക്കെ ഫുള്ള് പാറകള് കട്ട് ചെയ്തൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അടിപൊളി. അതുപോലെ നമ്മുടെ പയ്യൻ നല്ല ചീറിപ്പാഞ്ഞാണ് പോണത് ടണലിനകത്തൂടെ. നമ്മുടെ പുറകിൽ നിന്നൊക്കെ വണ്ടി ചീറിപ്പാഞ്ഞ് വരുന്നു. അങ്ങനെ ടണലിന് ശേഷമാണ് നമ്മള് നല്ലൊരു ഇറക്കം കേട്ടോ കിട്ടിയേക്കുന്നത്. ഫുള്ള് മല, ഒരു സൈഡ് ഫുള്ള് മലയെ, അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ, സോറി റൈറ്റ് സൈഡിലാണെങ്കിൽ ഒരുപാട് പൂക്കളൊക്കെ നിൽപ്പുണ്ട്. ഈ റോഡ് നേരെ ചെല്ലുന്ന വലിയൊരു സിറ്റിയിലോട്ടാണ്, അതാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുമോ സിറ്റി. അങ്ങനെ നമ്മള് തുരങ്കം കഴിഞ്ഞ് കേട്ടോ, തുരങ്കം കഴിഞ്ഞിട്ട് നേരെയുള്ള റോഡ് പിന്നെ വീണ്ടും കയറിയിട്ടുണ്ട്. വലിയ കുഴപ്പമില്ല, സ്ട്രെയിറ്റ് റോഡാണ്. നമ്മളിന്ന് ഒരുപാട് താമസിച്ചായിരുന്നു കേട്ടോ, എന്ന് വെച്ചാല് ഒരുപാട് ഏരിയ നമുക്ക് കവർ ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അങ്ങനെ നമ്മൾ കുറച്ച് നേരം ടൈം എടുത്ത് തന്നെ അവിടെ ഒരുമാതിരി ഒരുപാട് താമസിച്ചു കേട്ടോ ഈ റൂട്ടിൽ കൂടെ. പക്ഷെ ഒരുപാട് ഏരിയ നമുക്ക് കവർ ചെയ്യാൻ പറ്റി. അതേപോലെ തന്നെ ലാസ്റ്റ് ഞാൻ ഒരുപാട് താമസിച്ചു ഒരു പമ്പി വന്ന് ചോദിച്ചിട്ടുണ്ട്, ഈ ഒരു പമ്പിലാണ് നമ്മൾ ചോദിച്ചത്. അപ്പൊ നമുക്കിവിടെ സ്റ്റേയും റെഡി ആയിട്ടുണ്ട്. അപ്പൊ എന്തായാലും എന്തോ ഒരു ഭാഗ്യമുണ്ട്, ഇന്നത്തെ ദിവസം കുറച്ച് ഏരിയ നമ്മൾ കവർ ചെയ്തു, അതേപോലെ തന്നെ നമുക്ക് സ്റ്റേയും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാനൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു, അപ്പൊ നേരെ വല്ല പോയി ഫുഡ് കഴിക്കണം, കഴിച്ചിട്ട് അല്ലെങ്കിൽ ചായ കുടിച്ചിട്ട് നമ്മൾ നേരെ ടെന്റിന്റെ പരിപാടിയൊക്കെ നോക്കാൻ പോകാം.